ഇത്തരമൊരു സാഹചര്യം ഇവിടെ ഉണ്ടാകാൻ ജ്യോതിഷപരമായ കാരണങ്ങളും കാണും. ഉദാഹരണത്തിന്, ഇന്ത്യയിലെ ആദ്യത്തെ രോഗിയുടെ വിവരങ്ങൾ പുറത്തുവിട്ടത് ഉത്തമ സമയത്തല്ലായിരുന്നു. അതിനാൽ തന്നെ വളരെ വേഗമാണ് അതിന്റെ വിപത്ത് പകർന്നത്. ഇന്നത്തെ സമയപ്രകാരം രാഹുകാലത്തിന് മുമ്പ് നല്ല കാര്യങ്ങൾ ചെയ്താൽ എല്ലാ തരം അസുഖങ്ങളും നമ്മളെ വിഴിഞ്ഞു പോകുന്നതായിരിക്കും. അത്യാവശ്യ കാര്യം പറയാൻ വിളിച്ചേ. നീ എട്ടരയ്ക്കും പറക്കണം കേട്ടോ. എട്ടരയ്ക്ക് ശേഷം രാഹുവാലോ. അപ്പൊ അതിനു മുമ്പ് ഇറങ്ങിയാല് ഈ അസുഖങ്ങളൊന്നും വരില്ലെന്നാ പറഞ്ഞേ. ഈ കൊറോണ പോലെയുള്ള അങ്ങനെയുള്ള ഒരു അസുഖവും വരില്ല. നിനക്ക് മാത്രമല്ല, നീയുമായിട്ട് ബന്ധപ്പെട്ട നിന്റെ ബന്ധുക്കൾക്കും ഞങ്ങൾക്കും എല്ലാം അത് വളരെ പ്രൊട്ടക്ഷൻ തരുമെന്നാ പറയുന്നേ. അതൊരു ഡോക്ടറാ ഈ യൂട്യൂബില്. എല്ലാത്തിനെയും അങ്ങനെ തമാശ തള്ളിക്കളയാതെ. ഈ പുള്ളി കഴിഞ്ഞ വർഷം പ്രവചിച്ചതല്ലേ ഈ ജനുവരിക്കും സെപ്റ്റംബറിനോടക്ക് എന്തോ ലോകം മുഴുവൻ നശിപ്പിക്കുന്ന ഒരു വ്യാധി വരുമെന്നും. ആ അത് നടന്നല്ലോ. ഇപ്പൊ വന്നില്ലേ കൊറോണ വന്നില്ലേ. ഈ പ്രവചിക്കുന്ന എവിടെയാന്ന് പറഞ്ഞുതരോ? ഒന്ന് പോയി കേൾക്കാനായിരുന്നു മോളെ. ഓരോരോ സംഭവങ്ങൾ വരുമ്പോ ഇതേപോലെ കൊറേ എണ്ണം ഇറങ്ങിക്കോളും. അന്ന് പറഞ്ഞ അങ്ങനെ വരും ഇങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അയാളുടെ വീഡിയോ കണ്ടിട്ടാ ഞാനീ വിളിക്കുന്നേ. എന്റെ അച്ഛ, അച്ഛൻ ഈ ടെക്നോളജിയെ പറ്റി ഒന്നും കേട്ടിട്ടില്ലേ? ബുദ്ധിയുള്ള ഒരാളുണ്ടെങ്കിലേ അയക്ക് ഈ വീഡിയോയുടെ ഡേറ്റ് ഒക്കെ മാറ്റി അങ്ങ് അപ്ലോഡ് ചെയ്യാനേ ഉള്ളൂ. അത് വിശ്വസിക്കാൻ അച്ഛൻ്റെ പോലെ കുറെ ആൾക്കാർ. ഹീസ് എ ഡോക്ടർ മോളെ, ബേസിക്കലി ഹീസ് എ ഡോക്ടർ. എന്തായാലും ഞാൻ പഠിച്ച MBBSൽ രാഹുവും ഗുളികനെ നോക്കിയൊന്നല്ല ഡയഗ്നോസ് ചെയ്യുന്നത്. അയാൾ ഡോക്ടർ ആയതുകൊണ്ടാ ഞാൻ നിന്റെ അടുത്ത് ഇങ്ങനെ. അച്ഛൻ ഞാൻ ഫോൺ വെക്കുക, ഞാൻ ഈവനിങ് വിളിക്കാം. ഹലോ. ഹലോ. കൊറോണയുടെ പേരിൽ വ്യാജ വാർത്ത പ്രചരിപ്പിച്ച കുപ്രസിദ്ധ